ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു സ്പൈസി റെസിപ്പിയുമായാണ്. ഇതിൻ്റെ പേര് ഇടിമുട്ട എന്നാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. ഇതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് 4 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ മുട്ടയൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു തട്ടിൽ എണ്ണ തേച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. മഞ്ഞക്കരി പൊട്ടിപ്പോകാതെ തന്നെ നമുക്ക് ഈ 4 മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. നാല് മുട്ടയും ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നേരം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിനാവശ്യമായ മസാല തയ്യാറാക്കാം. ഒരു ബൗളിൽ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഒരു തിക്ക് ബാറ്റർ തയ്യാറാക്കാം. വെള്ളം ചേർക്കുമ്പോൾ ഒത്തിരി അങ്ങ് ലൂസായി പോകാൻ പാടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി മുട്ട വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ മുട്ടയെല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് ഓരോന്നായി എടുത്ത് മസാലയിലിട്ട് പുരട്ടിയെടുക്കാം. മസാല ഇതിൽ നന്നായിട്ട് കവർ ചെയ്യണം. മുട്ടയുടെ എല്ലാ ഭാഗത്തും ഈ മസാല പിടിക്കണം. ഇതിപ്പോൾ നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. എല്ലാ മുട്ടയിലും മസാല പുരട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഒരു ഫ്രൈയിങ് പാനിൽ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ മുട്ടയെല്ലാം ഓരോന്നോരോന്നായിട്ട് വെക്കാം. മസാലയൊന്നും കരിഞ്ഞു പോകാതെ തന്നെ ഈ മുട്ടയെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഒരു വശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിടാം. രണ്ട് വശവും ഇതുപോലെ ഫ്രൈ ആയതിനു ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മൈ യൂട്യൂബ് ചാനൽ അവർ കിച്ചൺ വേൾഡ്.